ഹായ് ഹലോ വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ദേവകിപുരം ഗ്രൂപ്പിൻ്റെ മനോഹരമായ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബേബി ഭാസ്കരൻ എന്ന ഭാസ്കർജിയും അവരുടെ ഭാര്യയും എൻ്റെ കൂട്ടുകാരിയും ക്ലാസ്മേറ്റുമായ പ്രസന്നയും ഭാസ്കരേട്ടൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളായ സജാദ്, അനിരുദ്ധൻ എന്നിവർ നേതൃത്വം നൽകുന്ന 35 അംഗങ്ങളുടെ ഒരു വലിയ കുടുംബം വാണീസ് ബസ്സിൽ ഒത്തുചേർന്നു. ഓർമ്മകളാൽ നിറഞ്ഞ ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടത് പുതിയ നിരത്ത്, എരഞ്ഞിക്കൽ, കൊടശ്ശേരി, ഉള്ളിയേരി വഴി നേരെ യാത്രയായത് നിലമ്പൂരിലെ കക്കാടംപൊയിലിലേക്കാണ്. യാത്രയാകെ പാട്ടുകളും ചിരിയും നിറഞ്ഞു നിന്നു. ആദ്യമായി ഭാസ്കർജിയുടെ ഒരു സുന്ദരമായ ഗാനാലാപനമാണ്. ആദ്യം അത് കേൾക്കാം, പിന്നീടാകട്ടെ യാത്രാവിവരണം. ഓക്കെ. പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമൊട്ടായിരുന്നു നീ, ഒരു താമരമൊട്ടായിരുന്നു നീ. ദാവണിപ്രായത്തിൽ പാതി വിടർന്ന നിൻ പൂഞ്ചല പരുവത്തിൽ പൂവായി, തേനൂറും പൂവായി. പാവാടപ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമരമൊട്ടായിരുന്നു നീ, ഒരു താമരമൊട്ടായിരുന്നു നീ. ഭാസ്കരേട്ടൻ്റെ പാട്ട് കേട്ടല്ലോ, സൂപ്പറല്ലേ? എല്ലാ തലമുറകളെയും ഉൾക്കൊള്ളുന്ന ഈ സംഘം ഒരുമിച്ച് ഒരു ഉത്സാഹഭരിതമായ ഒരു യാത്ര അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. ആദ്യം അവർ എത്തിയത് കക്കാടംപൊയിലിൽ സയോർ റിസോർട്ടിലേക്കായിരുന്നു. കുളിരും പ്രകൃതിയുടെ സൗന്ദര്യവുമുള്ള മേലെ കക്കാടംപൊയിൽ. തുടർന്ന് അവരുടെ യാത്ര ഹൃദയത്തെ തൊടുന്ന കാടുകളും കുന്നുകളും നിറഞ്ഞ വയനാട്ടിലേക്കായിരുന്നു. വയനാട് സന്തോഷത്തിൻ്റെയും വിശ്രമത്തിൻ്റെയും നാട്. അവിടെ അവർ സ്റ്റേ ചെയ്തത് പ്രകൃതിയോട് ചേർന്ന് സുന്ദരമായ വയനാട് ബ്ലൂംസ് റിസോർട്ടിലേക്കായിരുന്നു. പാട്ടും കളിയുമായി യാത്ര തുടർന്നു. പ്രകൃതിയുടെ നിശബ്ദത അനുഭവിച്ച സയോർ റിസോർട്ട് കക്കാടംപൊയിലിലെ യാത്രയുടെ ഹൈലൈറ്റ്സ്. പിന്നെ വയനാട്ടിലെ സുന്ദരമായ കാഴ്ചയുടെ ഹൈലൈറ്റ്സ്. അതുമാത്രമല്ല, പ്രസന്നയും കൂട്ടുകാരികളും ചേർന്ന് കോഴിക്കോടിൻ്റെ കുമരകം എന്ന് വിശേഷിപ്പിക്കുന്ന ഒളവപ്പാറയുടെ ചില ദൃശ്യങ്ങൾ എല്ലാം ഒറ്റ നോട്ടത്തിൽ മറക്കാനാവാത്ത ഓർമ്മകളാണ്. എല്ലാ ദൃശ്യങ്ങളും പ്രകൃതിയുടെയും ചരിത്രത്തിൻ്റെയും സംഗമം. ദേവകിപുരം ഗ്രൂപ്പ് അംഗങ്ങൾക്ക് വാണീസ് ബസ്സിൽ ആഹ്ലാദം നിറഞ്ഞ പാട്ടുകൾ ചേർന്ന നർത്തനങ്ങൾ, കുടുംബാംഗങ്ങളുടെ ആവേശം എല്ലാം എന്നെന്നും സ്മരിക്കാനാവശ്യമായ ഓർമ്മകളാണ്. അവർക്ക് ഈ യാത്ര ഒരുപാട് സന്തോഷങ്ങളുടെ കഥയാണ്. സത്യത്തിൽ ഇതൊരു വെറും യാത്രയല്ല, ഓർമ്മകളുടെ സംഗമമാണ്. കുടുംബസ്നേഹത്തിൻ്റെ ഒരു വിൻഡോ പോലെ. ഈ യാത്രയും ആ മനോഹരമായ ഓർമ്മകളും ഇനി നിങ്ങൾക്കായി. കണ്ടു രസിക്കൂ. കണ്ടു രസിച്ചാൽ മാത്രം പോരാ, കേട്ടു രസിക്കാനും വകയുണ്ട്. എൻ്റെ സ്നേഹിതികളായ പ്രസന്ന, സുനീതി, ഉഷ, അജിത ഇവരുടെയൊക്കെ ഗാനാലാപനം കേട്ടുകൊണ്ട് നമുക്ക് പ്രകൃതി സൗന്ദര്യ ദൃശ്യങ്ങൾ കാണാം, കണ്ട് ആസ്വദിക്കാം. പാമരം പളുങ്ക് കൊണ്ട് പന്നകം കരിമ്പ് കൊണ്ട്
പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്ന് കൊണ്ട് പാമരം പളുങ്ക് കൊണ്ട് പന്നകം കരിമ്പ് കൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്ന് കൊണ്ട് പാമരം പളുങ്ക് കൊണ്ട് ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ. ചക്രവർത്തിനി മാണിക്യവീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നിണ്ടുകില്ലേ. മാണിക്യവീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നിണ്ടുകില്ലേ. എന്റെ ജന്മം നീയെടുത്തോ, നിന്റെ ജന്മം ഞാനെടുത്തു, നമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തമ്മിൽ തേജൊരിഞ്ഞു, കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരോ, കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരോ. നീ എനിക്കു മോളായി, നീ എനിക്കു മോനായി, നിൻ കവിളിൽ നിൻ ചൊടിയിൽ ചുംബനങ്ങൾ ഞാൻ നിറയ്ക്കും, നിൻ ചിരിയും നിൻ കളിയും കണ്ടുകൊണ്ടു ഞാനിരിക്കും, കണ്ടുകൊണ്ടു ഞാനിരിക്കും, കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരോ, കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരോ. എൻ്റെ പൊന്നു മോളുറങ്ങും, എൻ്റെ മാറിൽ ചേർന്നുറങ്ങും. നനഞ്ഞു നേരിയ പട്ടുരുമാ സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു. നനഞ്ഞു നേരിയ പട്ടുരുമാ സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു. ഈ മണലിൻ്റെ മാറിൽ തളർന്നു മയങ്ങും നഖചിത്ര തടത്തിലെ ലിപികൾ, ഏതോ നവരത്ന ദ്വീപിലെ നിധികൾ. നനഞ്ഞു നേരിയ പട്ടുരുമാ സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു.
യാമിനി യാമിനി കാമദേവന്റെ പ്രിയ കാമിനി. ഓ യാമിനി നിൻ കൺപീലികൾ ചലിക്കുമ്പോൾ സങ്കൽപ്പലതകൾ തളിരണിയുന്നു. നിൻ കൺപീലികൾ ചലിക്കുമ്പോൾ സങ്കൽപ്പലതകൾ തളിരണിയുന്നു. അന്തരംഗത്തിലെ ഏകാന്ത മൗനമൊരഷ്ടപതി ഗാനമായി കേറുന്നു. അജ്ഞാത കാമുകനെ തേടുന്നു ഞാൻ, അജ്ഞാത കാമുകനെ തേടുന്നു. ഓ ഓ മരുന്നിന് പോയതാ ഔഷധം. ജയ് ഹനുമാൻ. അങ്ങോട്ട് പറഞ്ഞ ശക്തി മുഖത്ത് തലയിലേക്ക് എടുക്കാൻ താങ്ങി തരുന്നതായിരിക്കും. വെണ്ണക്കല്ലു കൊണ്ടുവന്നു വെണ്ണിലെ പൂന്തുമ്പി, ചന്ദനത്തിൻ വാതിൽ വെച്ചു ചന്ദ്രകലാശില്പി. പൊന്നുകൊണ്ടു താഴെ തീർക്കാൻ വന്നു മിന്നാമിന്നി, വെണ്ണിലാവിൻ ചുവരിൽ പൊൻകളിയും പൂശി. വാവാ നീ എൻ കുളിരേ, വാവാ നീ കൺകുളിരേ, വാവാ നീ എൻ കുളിരേ, വാവാ നീ കൺകുളിരേ. ഒന്നാനാം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എൻ്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കൊണ്ടൊരു കളിവീടുണ്ടാക്കി. പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ, പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ. വിഷുക്കാല സമയത്ത് പ്രസന്ന അവളുടെ കൂട്ടുകാരികളെ കൂട്ടിക്കൊണ്ട് ഒളവപ്പാറ ടൂർ പോയിരുന്നു. പ്രസീതയുടെ കവിതയോടുകൂടി ആ ദൃശ്യങ്ങൾ ബോട്ടിൽ നിന്നും നമുക്ക് കണ്ടാസ്വദിക്കാം. ഇവിടെ ഭൂമിയിൽ കുറി വീണ്ടും കസവു ചാർത്തിയൊരുങ്ങി, കണിക്കൊന്ന കസവു ചാർത്തിയൊരുങ്ങി. മനസ്സും മാനവും കത്തി നിൽക്കുന്നൊരീ പൊരിവെയിൽ ചൂടുകാലത്തുപോലും ഇളവയിൽ ചിരി സ്നേഹമായെന്നും കരുതലാകുന്ന സൗഹൃദത്തെന്നൽ. ചന്ദ്രകളഭം ചാർത്തി
ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ ദേശം ചുറ്റുകരക്കാരും വരത്തന്മാരും അങ്ങെത്തിയല്ലോ ഓടക്കുഴലുമായി വന്നത് നിന്നലെ ഓമന പാട്ടുകൾ പാടാൻ പാടത്തിന്നലെ തണലിൽ താങ്ക് യു ബൈ.